നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റ ചെയ്ത് മക്കത്ത് നിന്ന് മദീനത്ത് വന്നപ്പോ ആദ്യം അവിടെ നിന്ന് പറഞ്ഞത് ഏതാണെന്നറിയോ? അല്ലാഹുവിന്റെ റസൂലിനെ അൻസാറുകളായ ആബാലവൃദ്ധം ജനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് മദീനത്തേക്ക് വന്നപ്പോ മദീനയിൽ കാലുകുത്തിയപ്പോ അവിടെ നിന്ന് ആദ്യം പറഞ്ഞത് അയ്യുഹൻ നാസ് അഫ്ഷുസ്സലാം സിലുൽ അർഹാം അത്വിമുത് ത്വആം സല്ലൂ ബില്ലൈൽ തദ്ഖുലുൽ ജന്നത ബിസലാം. ഹദീസുകൾ രേഖപ്പെടുത്തുന്നു. തുർമുദി ഉദ്ധരിക്കുകയാണ്, ഓ ജനങ്ങളെ അഫ്ഷുസ്സലാം നിങ്ങൾ സലാം പ്രചരിപ്പിക്കണേ, സിലുൽ അർഹാം കുടുംബ ബന്ധങ്ങളെ നിങ്ങൾ ഇണക്കി ഇണക്കി ചേർക്കണേ, അത്വിമുൽ അത്വിമുത് ത്വആം നിങ്ങൾ ഭക്ഷണം ഭക്ഷിപ്പിക്കണേ, ആഹാരം ഭക്ഷിപ്പിക്കണേ, ആ വസല്ലോ ബില്ലൈൽ നിശയുടെ നിശബ്ദതയിൽ നിങ്ങൾ നമസ്കരിക്കണേ, തഹജ്ജുദ് നമസ്കരിക്കണേ, തദ്ഖുലുൽ ജന്നത ബിസലാം നിങ്ങൾ സലാമത്തായി സ്വർഗത്തിലേക്ക് കടക്കുമേ. ഇതാണ് പുണ്യ റസൂൽ മദീനത്ത് വന്നപ്പോ ആദ്യം പറഞ്ഞത്. നോക്കൂ, അതിൽ ഭക്ഷണം ഭക്ഷിപ്പിക്കുക, ഒരാളെ കൊടുത്തു മതിയാക്കാൻ പറ്റിയ ഒരു സാധനമാക്കിയത്. ഏത്? നല്ല ചിക്കൻ ബിരിയാണി വിളമ്പി വെച്ചു. അത് തിന്ന് കഴിഞ്ഞപ്പോ വീട്ടുകാരൻ വീണ്ടും കൊണ്ടിട്ടു, മതി മതി കുറച്ചിട്ടു. അതും കഴിച്ചു കഴിയുമ്പോ വീണ്ടും ഇടാം ഇടല്ലേ. പിന്നെ അയാള് പറയുന്ന വാക്കെന്താന്ന് പറയാൻ പറ്റിയ ഒരു സാധനം കൊടുത്തൊക്കെ ഇയാൾ തിന്നോ? ഇല്ല, മതി എന്ന് പറയും. കണ്ടോ, അതുകൊണ്ടാ ഭക്ഷണം കൊടുക്കാൻ പറ. ഭക്ഷണം കൊടുക്കുന്നവരോട് മഹബ്ബത്ത് ഉണ്ടാവും. ഞാനൊരു രണ്ടു മൂന്ന് വർഷം തടസ്സിലാവും. എന്റെ ചെലവ് കൂടി ഒറ്റ വീട് തന്നെയായിരുന്നു. മൂന്ന് നേരം ആ വീട്ടിൽ നിന്നായിരുന്നു. അല്ലാഹു ആ വീട്ടുകാർക്ക് ബർക്കത്ത് നൽകട്ടെ. അവര് മുസ്ലിയാര് വരുന്നത് കാത്തിരിക്കും. എനിക്ക് തന്നിട്ടേ അവര് അതൊരു പ്രത്യേക കാലഘട്ടമായിരുന്നു. ഇന്നല്ലേ ഇപ്പൊ പിന്നെ ഈ ക്യാൻറ്റീനൊക്കെ. സുഹൃത്തുക്കളെ, ജീവിതത്തിൽ ആയുസ് നീളുന്നത് പുണ്യം ചെയ്യുമ്പോഴാണ്. ഒരു സംഭവം നമുക്ക് ഉദ്ധരിച്ചു തരുന്നുണ്ട്. ബൈഹഖി ഉദ്ധരിക്കുകയാണ്, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനോട് പറഞ്ഞു കൊടുക്കുകയാണ്. ബഹുമാനപ്പെട്ട ഈസാ ഇബ്നു മറിയം ഒരു ദിവസം നടന്നു പോവുകയാണ്. ഈസാ നബി അലൈഹി സ്സലാം നടന്നു പോകുമ്പോ ഒരു അലക്കുകാരൻ നടന്നു വരുന്നു. തലയിൽ പാണ്ഡവുമുണ്ട്, അലക്കാനുള്ള തുണിയും ഉണ്ട്. അദ്ദേഹം തലയിൽ കെട്ടും കെട്ടിക്കൊണ്ട് വരികയാണ്. മഹാനായ ഈസാബ്നു മറിയം തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഈ വരുന്ന മനുഷ്യൻ ഉച്ചയ്ക്ക് മരണപ്പെടും. ഇദ്ദേഹം ഇന്ന് ഉച്ചയ്ക്ക് മുമ്പ് മരണപ്പെടും എന്ന് ഈസാ നബി അലൈഹി സ്സലാം പറയുന്നു. നോക്കൂ, അന്നത്തെ വൈകുന്നേരം ഈസാ നബി മടങ്ങി വരുമ്പോൾ ഈ അലക്കുകാരൻ തുണിയെല്ലാം അലക്കി കെട്ടി അതാ തിരിച്ചു വരുന്നു. ശിഷ്യഗണങ്ങൾ ചോദിച്ചു, ബഹുമാനപ്പെട്ടവരെ അദ്ദേഹം മരിച്ചിട്ടില്ലല്ലോ, എന്തു പറ്റിയതാണ്? മരിച്ചിട്ടില്ലല്ലോ, അങ്ങല്ലേ പറഞ്ഞത് ഉച്ചയ്ക്ക് മരണപ്പെടുമെന്ന്. ഈസാ നബി അലൈഹി സ്സലാം അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു, അല്ലാഹുവിനോട് ദുആ ചെയ്തു. അദാ മുഖറബുൽ അംലാക് മലക് ജിബ്രീൽ അലൈഹി സ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, ഈ അലക്കുകാരൻ ഉച്ചയ്ക്ക് മരിക്കേണ്ടവനായിരുന്നു, പക്ഷേ തന്റെ തുണിയും തന്റെ പാണ്ഡവും ചുമന്നുകൊണ്ട് അദ്ദേഹം അലക്കാൻ വേണ്ടി പുഴയിലേക്ക് വരുമ്പോ ഒരു സ്ഥലത്ത് വെച്ച് ബ്രേക്ക്ഫാസ്റ്റിന് അദ്ദേഹം ഇരുന്നു. രാവിലത്തെ ഭക്ഷണം കഴിക്കാനിരുന്നു. നാഷ്ട കഴിക്കാനിരുന്നപ്പോ അദ്ദേഹത്തിന്റെ ഭക്ഷണ പൊതിയിൽ അഞ്ചു പത്തിരി ഉണ്ടായിരുന്നു. വിശന്ന് വലഞ്ഞുകൊണ്ടൊരു മനുഷ്യൻ വന്നുകൊണ്ട് ഭക്ഷണം തരണേ, ഭക്ഷണം തരണേ എന്ന് പറഞ്ഞപ്പോ അതാ അലക്കുകാരൻ തന്റെ ഭക്ഷണത്തിൽ നിന്ന് രണ്ട് പത്തിരി വിശക്കുന്ന
തിന്നുന്ന മനുഷ്യനെ ഷെയർ ചെയ്തു, അദ്ദേഹത്തിന്റെ ഭക്ഷണത്തിൽ സഹകരിപ്പിച്ചു. അല്ലാഹുവിന് ആ പ്രവൃത്തി ഇഷ്ടപ്പെട്ടു. അല്ലാഹു തആല ഇദ്ദേഹത്തിന്റെ തുണിക്കെട്ടിനകത്തുണ്ടായിരുന്ന സർപ്പം ഒരു പാമ്പിന്റെ ദംശനമേറ്റാണ് ഈ മനുഷ്യൻ മരിക്കേണ്ടിയിരുന്നത്. അല്ലാഹു ആ പാമ്പിനോട് കൽപ്പിക്കുന്നു, പാമ്പേ നീ ഈ മനുഷ്യനെ ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്. ആ പാമ്പ് വായ തുറന്നില്ല. പാമ്പിന്റെ ദംശനത്തിൽ നിന്ന്, സർപ്പത്തിന്റെ ദംശനത്തിൽ നിന്ന് അല്ലാഹു ഈ സദഖയുടെ ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന്റെ മരണം അല്ലാഹു മാറ്റുകയും അദ്ദേഹത്തിന് ജീവിതം നീട്ടിക്കൊടുക്കുകയും ചെയ്തു എന്ന് ബഹുമാനപ്പെട്ട ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഈസാ നബിയോട് വിശദീകരിച്ചു എന്ന് നബിയുനാ റസൂലുള്ളാഹി. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു പറഞ്ഞില്ലേ, മാ മിൻ ദാബ്ബത്തിൻ ഇല്ലാ ഹുവാ ആഖിറു ബിനാസിയതിഹാ. ഈ ഭൂമിയിലൂടെ ഇഴഞ്ഞു നീങ്ങുന്ന ഓരോ ഇഴജീവിയുടെയും നെറുകന്തലയിൽ അതിന്റെ നാസിയത്തിൽ അതിന്റെ ഉച്ചി നിയന്ത്രിക്കുന്നത് അല്ലാഹുവാണ്, അല്ലാഹുവാണ്. അല്ലാഹു തആല ആ പാമ്പിനോട്, ആ പാമ്പിനെ കൊണ്ട് അദ്ദേഹത്തെ ഉപദ്രവിപ്പിച്ചില്ല. കാരണം ഈ രണ്ട് പത്തിരി കാവലായിട്ട് മാറി. നോക്കൂ, ദുആ ദാനധർമ്മങ്ങൾ അത് കാവലാ. നേർച്ചക്കുറ്റിയിൽ എഴുതി വെച്ചിരിക്കുന്ന കണ്ടില്ലേ, അസ്സദഖത്തു റദ്ദുൽ ബല, അത് യാഥാർത്ഥ്യമാണ്. നമ്മൾ മക്കത്തേക്ക് പോകുന്നു, ഹജ്ജിനും ഉംറയ്ക്കും പോകുന്നു. നമ്മുടെ ഫിഖ് എഴുതി വെച്ചിട്ടുണ്ട് സദഖ ചെയ്യണം എന്ന് പോകുന്നതിന് മുമ്പ്. അല്ലേ, ആർക്കാ സദഖ ചെയ്യേണ്ടത്? ആലിമീങ്ങൾക്ക്, മുതാലിമീങ്ങൾക്ക്, ദറസിനും അനാഥകൾക്ക്, പാവങ്ങൾക്ക്. അല്ലേ, പണ്ട് നല്ല സ്വഭാവം ഉണ്ടായിരുന്നു, ഇന്ന് ഒറ്റ പോക്ക് പോകുന്നു കാണാൻ വരുന്നതും കാണാം. എന്നാ ഒരു മൗലൂദ് വെച്ചേക്കാം, ഉസ്താദ്മാർക്കൊക്കെ തേങ്ങാച്ചോറ് കൊടുത്തേക്കാം. എപ്പം വന്നു, പണ്ടൊക്കെ വരുമ്പോ ഈത്തപ്പഴവും സംശയമുള്ള ഒക്കെ തരും. അപ്പൊ ഈത്തപ്പഴം പോലും ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കണേ, അതിൽ ബർക്കത്തുണ്ട്, ബർക്കത്തുണ്ട്. അല്ലാഹു പടച്ചവൻ നമുക്ക് ആഫിയത്ത് നൽകട്ടെ, അല്ലാഹു ദീർഘായുസ് തരട്ടെ. നോക്കൂ, ദുആകൾ മുറുകെ പിടിച്ചോ, ദുആകൾ മുറുകെ പിടിച്ചോ. ഒരു സഹാബി ഒരിക്കൽ വന്നിട്ട് മുത്തുനബിയോട് പറഞ്ഞു, യാ റസൂലല്ലാ, ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി എന്നെ ഒരു തേള് കൊത്തി. മാലകീതു മിൻ അക്റബിൻ, എന്തുമാത്രം വേദനയാണ് നീറ്റല. പുണ്യ റസൂലേ, ഒരു തേള് കൊത്തി എന്ന് പറഞ്ഞപ്പോ അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ, നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ. നേരം സന്ധ്യ മയങ്ങിയപ്പോ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅസ്മിഹി ഷൈഉ ഫിൽ അർളി വലാ ഫിസ്സമായി വഹുവ സമീഉൽ അലീം. ഈ ദുആ നീ പറഞ്ഞിരുന്നെങ്കിൽ ലം യദുറുക ഷൈഉ, നിന്നെ ഒരു വസ്തുവും ഉപദ്രവിക്കില്ലായിരുന്നു. മറ്റൊരു ഹദീസിൽ കാണാം, മന്നസല മൻസില, ആരെങ്കിലും ഒരു സ്ഥലത്ത് ഇറങ്ങി വിശ്രമിച്ചാൽ, ലോഡ്ജ് എടുത്താൽ, മുറിയെടുത്താൽ, പള്ളിയിൽ താമസിക്കേണ്ടി വന്നാൽ, എവിടെയാണോ ഇറങ്ങി വിശ്രമിക്കുന്നത് അവൻ പറയട്ടെ, ഔദു ബികലിമാതില്ലാഹി തമ്മാതി മിൻ ശർരി മാ ഖലഖ. ഈ ദുആ പറഞ്ഞാൽ അവനെ ആരും ഉപദ്രവിക്കില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. നിങ്ങൾ എവിടെ ഇപ്പൊ തിരുവനന്തപുരം പോവാ, വഴിക്ക് കോട്ടയത്ത് ഇറങ്ങി ലോഡ്ജ് എടുത്തു എടുത്തു പറ, എന്താ പറയേണ്ടത്? രാവിലെയും വൈകിട്ടും അല്ലാഹു പറയാൻ തൗഫീഖ് നൽകട്ടെ. അതൊക്കെയാ ഈ ഹജ്ജാദിനുള്ളത്, മനസ്സിലായില്ലേ? ഈയിടെ എന്നോട് ആളി ചോദിക്കാ, റാത്തീ നടത്താവോ? ഹബീബേ, നിങ്ങൾ റാത്തീവ് എടുത്തു നോക്കു, അതിനകത്ത് പറയുന്ന അസ്മാഉൽ ഹുസ്നയല്ലേ? അല്ലേ അല്ലേ അല്ലേ? എന്താ ആളെ എന്നോട് വിളിക്കാം, ഹാ ഹൂ ഹീ ഹൈ, അതിന്റെ അർത്ഥം എന്താണ്? ഇന്നിപ്പോ സുഹൃത്തുക്കളെ ഇങ്ങനെ പലരും പലതും തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഒരു കാലത്തുണ്ടായിരുന്നപ്പോ ബർക്കത്തുണ്ടായിരുന്ന, ഇവിടെ സമാധാനം ഉണ്ടായിരുന്നു. അല്ലേ, ശത്രുക്കൾക്ക് ഭീതി ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ എടുക്കപ്പെട്ടു. ഇന്ന് സുഹൃത്തുക്കളെ സയൻസും ടെക്നോളജിയും സൗകര്യങ്ങളും വലിയ വീടും കൊട്ടാരവും പത്രാസും ഒക്കെ ആയപ്പോ ദിക്റും സലാത്തും ഇസ്തിഗ്ഫാർ ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
അല്ലാഹു പടച്ചവൻ നമുക്ക് ഹിദായത്ത് നൽകട്ടെ. വബിദിൽ ഖുർബാ കുടുംബ ബന്ധം ചേർക്കണേ. നോക്കൂ അല്ലാഹു അവന്റെ ഹബീബായ മുത്തും മാതാപിതാക്കളും കഴിഞ്ഞാൽ കുടുംബ ബന്ധത്തിന് പ്രസക്തിയുണ്ട്. നമ്മുടെ കുടുംബക്കാരോട് കടമകളുണ്ട്, കടപ്പാടുകളുണ്ട്, അത് പൂർത്തീകരിക്കണം. അവരെ കാണുകയും അവരെ സഹായിക്കുകയും ചെയ്യണേ. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. വബിദിൽ ഖുർബാ വല്യതാമാ വൽമസാകീൻ. ഇനി ആരോടാണ് കടമയുള്ളത്? ഖുർആൻ രണ്ടു കൂട്ടരെ അതാ ഉയർത്തി കാണിക്കുന്നുണ്ട്. ഖുർആൻ ഓതുമ്പോ മുസാഫിലൂടെ നിങ്ങളുടെ കണ്ണുകൾ ചെല്ലുമ്പോ നിങ്ങൾക്ക് കാണാം യതാമാ യതീം മിസ്കീൻ മസാകീൻ എന്നൊക്കെ കാണാം. രണ്ടു കൂട്ടർ സമൂഹം അവരെ കെയർ ചെയ്യണം. സമൂഹം ശ്രദ്ധിക്കേണ്ടവരാണ് ഈ വിഭാഗം. അനാഥകളും അഗതികളും സംരക്ഷിക്കപ്പെടണം എന്ന് അല്ലാഹു ആഗ്രഹിക്കുന്നു. ഒരിക്കൽ ഒരു സഹാബി ഹദറത്ത് റസൂലില്ലാ മുത്തുനബിയുടെ മുന്നിൽ വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാ എന്റെ ഹൃദയത്തിന് ശഫാവത്താണ് കസുവത്ത് ബാധിച്ചു പോയി. ഞാൻ കഠിന ഹൃദയനാണ്, പരുക്കനാണ്. അപ്പോൾ അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഒറ്റ ട്രീറ്റ്മെന്റ് ഉള്ളോ ഇർഹമിൽ യതീം. നീ യതീമിനോട് കരുണ കാണിച്ചോ. വംസഹറസഹോ അവന്റെ ശിരസ് നീ തടകിക്കൊടുക്കണം. എലിൻ സദുർദ നിന്റെ നെഞ്ചകം വിശാലമാകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. മുസ്ലിമീങ്ങളുടെ ഭവനങ്ങളിൽ ഏറ്റവും നല്ല ഭവനം യതീമുള്ള വീടാണ്. ആ യതീമിനോട് കൃപ കാണിക്കുന്നു, കരുണ കാണിക്കുന്നെങ്കിൽ ഏറ്റവും മോശമായ ഭവനം യതീമുള്ള വീടാണ്. ആ യതീമിനെ സങ്കടപ്പെടുത്തുന്നെങ്കിൽ, ആ യതീമിനെ കഷ്ടപ്പെടുത്തുന്നെങ്കിൽ ഏറ്റവും മോശം വീട് യതീമുള്ള വീടാണെന്ന് മുഹമ്മദ് മുസ്തഫ മഗ്‌രിബിനെ ഇമാം ഓതുന്ന കൊച്ചു സൂറത്ത് കണ്ടിട്ടില്ലേ? മതത്തെ ദീനിനെ കളവാക്കിയവനെ കണ്ടുവോ നബിയെ? ആരാഹുവിന്റെ ദീനിനെ കളവാക്കിയവൻ? അവനാണ് യതീമിനെ ആട്ടി ഓടിക്കുന്നവൻ. അവൻ അഗതിക്ക് മിസ്കീനിന് പാപത്തിന് ആഹാരം കൊടുക്കാൻ പ്രേരിപ്പിക്കാത്തവനാണ്. എന്നിട്ട് അവസാനം അല്ലാഹു പറഞ്ഞു, അവര് തടയുന്നു അൽമാഊൻ പരോപകാര വസ്തുക്കളെ പോലും. വായ്പ കൊടുക്കുന്ന തൂമ്പ പക്കറ്റ് ഇതുപോലുള്ള കൊച്ചു കൊച്ചു വസ്തുക്കളെ പോലും ഒന്ന് വായ്പ പോലും കൊടുക്കാതെ തടഞ്ഞു വെക്കുന്ന ലുബ്ധനാണ് അല്ലാഹുവിന്റെ ദീനിനെ കളവാക്കിയവൻ എന്ന് ഖുർആൻ. മഗ്‌രിബിനോടുള്ള സൂറത്തിൽ പോലും തുടങ്ങിക്കഴിഞ്ഞ് മൂന്ന് വട്ടം കൊണ്ടാട്ടി വിളിച്ചാ പിന്നെ മൂന്നാമത്തെ ജവാബ് കൊടുക്കണ്ടേ? അതുകൊണ്ടാ ഞാൻ എടുത്തപ്പോ പറഞ്ഞോ, മച്ചാന്റെ സൗണ്ട് കേട്ടാ വിളിച്ചത്ര സ്നേഹമാണ് നമ്മളെ ഭാര്യക്ക്. നിങ്ങളുടെ ഭാര്യക്ക് ഇത്രയും സ്നേഹമുണ്ടോ നിങ്ങളോട്? ഇവിടെ നല്ല വയത് പറഞ്ഞു കൊടുക്കും. മച്ചാനോടൊന്ന് സംസാരിക്കാൻ വേണ്ടി ഞങ്ങള് കല്യാണം കഴിഞ്ഞിട്ട് 10-25 വർഷമായി. ഞാൻ ഈയിടെ ചോദിച്ചു, ഞാൻ ഒന്നുകൂടെ കെട്ടിക്കോട്ടെ. സുബ്ഹാനല്ലാഹ്, ഒരു വരവ് വരുന്നത് കണ്ടു ഞാൻ ജീവനും കൊണ്ടു കൊടുത്തു. പിന്നെ ചോദിച്ചിട്ടേ പിന്നെ ചോദിച്ചിട്ടില്ല. നമ്മുടെ ഭാര്യ നമ്മളെ വേറെ വിട്ടുകൊടുക്കുവോ?
അപ്പൊ നിങ്ങൾ ചോദിക്കും, അള്ളാട്ടുള്ള കടമ പറഞ്ഞു, മാതാപിതാക്കളോടുള്ള കടമ പറഞ്ഞു, മക്കളോടുള്ള പറഞ്ഞില്ല, പിന്നെ ഞങ്ങളോടുള്ള പറഞ്ഞില്ല, നിങ്ങളോടുള്ളത് അത് വേറൊരു ദിവസം പറയാം. അത് ഈ ഒരു ഒരു മണിക്കൂർ 20 മിനിറ്റോ ഒന്നും പറയാൻ പറ്റില്ല. കുടുംബജീവിതം അല്ലേ, മാതാപിതാക്കളോ അല്ല, ഭാര്യ ഭർത്താവിനോടുള്ള ഹുക്കൂക്ക് സൗജൈ അരമണിക്കൂർ കൊണ്ട് പറയാൻ പറ്റുമോ? ഇല്ല. അത് നമുക്ക് ഇൻഷാ അല്ലാ മറ്റേതെങ്കിലും പണ്ഡിതന്മാർ കൈകാര്യം ചെയ്യും ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അനാഥകളെയും അഗതികളെയും സ്നേഹിക്കാം. ഞാൻ രണ്ട് സംഭവം പറയാം. മതപ്രഭാഷണം എന്ന് പറയുന്നത് പബ്ലിക്കിനുള്ളതാണ്, പൊതുജനങ്ങൾക്കുള്ളതാണ്. പൊതുജനം എന്ന് പറയുന്നത് 4ാം ക്ലാസ് പഠിച്ചവരുണ്ടാവും, ഈ സദസ്സിൽ MBBS കാരനുണ്ടാവും. ഒരു പ്രാസംഗികൻ, ഒരു പ്രഭാഷകൻ സദസ്സിന്റെ മനസ്സറിഞ്ഞ്, മനഃശാസ്ത്രം അറിഞ്ഞ് പ്രസംഗിക്കണമെന്നാണ്. എല്ലാവരെയും ഏകദേശം ഉൾക്കൊള്ളുന്ന ഒരു പ്രഭാഷണം അല്ലേ? സുഹൃത്തുക്കളെ, അവർക്ക് മനസ്സിലാകുന്ന ഭാഷ, ആയത്തും ഹദീസും ചരിത്രങ്ങളും ഒക്കെ പറയണം. ചിലരുണ്ട് സമയം തേക്കാൻ വേണ്ടി നീളമുള്ള ഒരു ചരിത്രം അങ്ങോട്ട് എടുത്തിട്ട് വലിച്ചു പറയുന്നുണ്ട്, ഖിസ്സകൾ പറഞ്ഞു കൊടുക്കുന്ന ചരിത്രത്തിൽ ഗുണപാഠമാണ്. ഞാൻ അത് അതിനുവേണ്ടി മാത്രം ചരിത്രം പറയുകയാണ്. അവരെ പ്രോജ്ജ്വല വ്യക്തിത്വങ്ങളാക്കി, അവരെ എന്റെ സഖാക്കൾ നക്ഷത്ര തുല്യരാണെന്ന മദ്ഹിലൂടെ പ്രശംസയിലൂടെ അവരെ ഉയർത്തി. സഹാബാക്കൾക്ക് ഉന്നതമായ സ്ഥാനം കിട്ടിയത് രണ്ട് സ്വഭാവം കൊണ്ടാണ്, രണ്ട് ഗുണം കൊണ്ടാണ്. വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജതൻ മിമ്മാ ഊതു വയുഖ്ഫിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ. സൂറത്തുൽ ഹശറിൽ അല്ലാഹു പറഞ്ഞു, ആ രണ്ട് ഗുണങ്ങൾ ഇതാണ്, വലാ യജിദൂന ഫീ സുദൂരിഹിം ഹാജാ, അവരുടെ നെഞ്ചകങ്ങളിൽ അല്ലാഹു അവർക്ക് കൊടുത്തിരുന്നില്ല ഹാജാ. ഹാജത്തിന് തഫ്സീർ പറഞ്ഞത് ഹസൻ ബസ്രി, തങ്ങൾ പറഞ്ഞത് ഹസദ് എന്നാണ്. അവരുടെ ഹൃദയങ്ങളെ വിദ്വേഷം, അവരുടെ ഹൃദയങ്ങളെ അസൂയ ഭരിച്ചിരുന്നില്ല. രണ്ടാമത്തെ ഗുണം, സഹാബത്തിന്റെ ഗുണം, റളിയല്ലാഹു അൻഹും അജ്മഈൻ വയുഖ്ഫിറൂന അലാ അൻഫുസിഹിം, അവർ സ്വന്തത്തേക്കാൾ തെരഞ്ഞെടുത്തിരുന്നു മറ്റുള്ളവരെ. അവർ സെൽഫിഷല്ലായിരുന്നു, അവർ സ്വാർത്ഥരായിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്ത്, പാനം കുടിക്കുന്ന സമയത്ത്, വസ്ത്രം ധരിക്കേണ്ടി വരുമ്പോൾ അവർ മറ്റുള്ളവരെ തെരഞ്ഞെടുത്തിരുന്നു. വയുഖ്ഫിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ, അതിനോട് താല്പര്യമുണ്ടായിരിക്കെ മറ്റുള്ളവർക്ക് അത് കൊടുത്തിരുന്നു. ആരെങ്കിലും സ്വന്തം നഫ്സിന്റെ പിശുക്കിനെ സൂക്ഷിച്ചാൽ അവരാണ് വിജയികൾ. ഈ ആയത്തിന്റെ താഴെ ഹാഫിദ് ഇബ്നു കസീർ റഹ്മഹുള്ള രണ്ട് സംഭവങ്ങൾ പറയുന്നുണ്ട്. ഒന്നാമത്തെ സംഭവം, ഒരിക്കൽ നബിയും സ്വഹാബത്തും മസ്ജിദുൽ നബവിയിൽ ഇരിക്കുമ്പോ ഒരു സഹാബി വന്നു, ദരിദ്രനാണ്. ആ സഹാബി വന്നുകൊണ്ട് പറഞ്ഞു, മജ്ഹൂദ് യാ റസൂലല്ലാഹ്, എനിക്ക് പട്ടിണിയാണ്, വിശക്കുന്നു. ഫാർസല ഇലാ നിസാഇ, അവിടത്തെ സഹധർമ്മിണിമാരുടെ വീട്ടിലേക്ക് മുത്തുനബി ആളവിട്ടു. വല്ല വീട്ടിലും ഭക്ഷണമുണ്ടോ? എല്ലാവരും പറഞ്ഞു, പച്ചവെള്ളം മാത്രമേ ഉള്ളൂ, പച്ചവെള്ളം മാത്രമേ ഉള്ളൂ. അവസാനം നബി തിരുമേൽ എഴുന്നേറ്റു നിന്നു, ആ സഹാബത്തിനോട് പറഞ്ഞു, മയ്യുലീഫു ഹാദാ അല്ലൈല, പാവപ്പെട്ട വിശക്കുന്ന ഈ സഹാബിക്ക് ഇന്നത്തെ നിശീഥിനിയിൽ, ഇന്നത്തെ രാത്രിയിൽ ആരുണ്ട് ആദിത്യമരുളാൻ? ഫഖാല റജുലു മിനൽ അൻസാർ, അൻസാരികളിൽപ്പെട്ട ഒരു സഹാബി പറഞ്ഞു, അനയാ റസൂലല്ലാഹ്, ഞാൻ ഇവരെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. ആ സഹാബിനെ കൂട്ടി വീട്ടിലേക്ക് വന്നു.
വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് പറഞ്ഞു, പെണ്ണേ ഹാദാ ലൈഫു റസൂലില്ലാ, ഇത് മുത്തു നബിയുടെ ഗസ്റ്റാണ്, അല്ലാഹുവിന്റെ റസൂലിന്റെ അതിഥിയാണ്, നീ ഒന്നും നീ തടയരുത്, എല്ലാം നമ്മുടെ അതിഥിയുടെ മുന്നിലേക്ക് എടുത്തു വെക്കണേ എടുത്തു വെക്കണേ. നോക്കൂ ആ സ്ത്രീ പറയുകയാണ്, നമ്മുടെ പിഞ്ചുമക്കൾക്ക് കഴിക്കാനുള്ള ഭക്ഷണമേ ഇവിടെയുള്ളൂ ഇവിടെയുള്ളൂ. അപ്പോൾ ഈ സഹാബി പറഞ്ഞത്, നമ്മുടെ മക്കളെ നീ ഉറക്ക് പെണ്ണേ ഉറക്ക്, വിളക്ക് കെടുത്ത് പെണ്ണേ, നമ്മുടെ അതിഥിയുടെ മുന്നിലേക്ക് ആഹാരം എടുത്ത് വെക്ക്, വിളക്ക് കെടുത്ത് കൊച്ചുമക്കളെ ഉറക്ക്. അങ്ങനെ ആ സഹാബി ായ സ്ത്രീ ആഹാരം എടുത്ത് മുന്നിൽ വെച്ചു, വിളക്ക് കെടുത്തി, ഭക്ഷണം കഴിക്കുന്നത് പോലെ വീട്ടുകാരനും സഹകരിച്ചു. ആ സഹാബി നന്നായി ഭക്ഷണം കഴിച്ചു. അവരിരുവരും ഒട്ടിയ വയറോടെ കിടന്നുറങ്ങി. അള്ളാഹുവിന്റെ റസൂൽ അടുത്ത സുപ്രഭാതം മുത്തുനബി ആ സഹാബിയെ കാണുകയാണ്. ആ സഹാബിയെ കണ്ടപ്പോ പറഞ്ഞ വാക്കുകൾ ഹദീസ് താളുകളിൽ പിടിച്ചും കിടപ്പ് ഹദീസിന്റെ താളുകളിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അല്ലാഹുവിന്റെ റസൂൽ രണ്ട് വാക്ക് പറഞ്ഞു, അല്ലാഹു അത്ഭുതപ്പെട്ടു, നീയും നിന്റെ ഭാര്യയും അതിഥിയോട് ചെയ്ത സൽപ്രവൃത്തി കണ്ടിട്ട്, അതിഥിയോട് കാണിച്ച ആതിഥ്യ മര്യാദ കണ്ടിട്ട് അല്ലാഹുവിന് അത്ഭുതമുണ്ടായി. മറ്റൊരു റിപ്പോർട്ട് അല്ലാഹു ചിരിച്ചു പോയി. അല്ലാഹു ചിരിച്ചു കേട്ടോ, നീ നിന്റെ ഭാര്യ ആ അതിഥിയോട് കാണിച്ച ആ ദയാവായ്പ് കണ്ടിട്ട് അല്ലാഹു ചിരിച്ചു. സുഹൃത്തുക്കളെ, അല്ലാഹു അനുഗ്രഹിക്കട്ടെ, അല്ലാഹു അനുഗ്രഹിക്കട്ടെ അഗതികളെ സ്നേഹിക്കാൻ, അതിഥികളെ സ്നേഹിക്കാൻ. നമ്മുടെ വീട്ടിൽ ഒരു അതിഥി വന്നാൽ പിശുക്ക് കാണിക്കണ്ട, നല്ല ഭക്ഷണവും നല്ല പാനീയവും കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കണേ. മൻ അൻഫഖ ദിറാമൻ അലാ വൈഫി, തന്റെ ഗസ്റ്റിന് വേണ്ടി ഒരു വെള്ളി നാണയം ആരെങ്കിലും ചെലവഴിച്ചാൽ, ഫകന്നമാ അൻഫഖ അൽഫ ദറാഹിമ, ആയിരം ദിനാറ് ദിർഹം ചെലവഴിച്ചവനെ പോലെയാണ് നിനക്ക് പ്രതിഫലം എഴുതുമെന്ന് മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ടാ ചില ആളുകൾ വയതിനൊക്കെ വരുന്ന ഉസ്താക്കന്മാർക്കും അഹ്ലു ബൈത്തും ശഹീദന്മാർക്കും ഒക്കെ ആഹാരം കൊടുക്കും. ചില ആളുകൾ അതിന് പ്രോത്സാഹനം അടുക്കളയാണ്, അടുക്കളയെന്ന് പെണ്ണുങ്ങൾ പറയും, പ്രാവശ്യം നമുക്ക് ഫുഡ് കൊടുക്കാം. ഉസ്താക്കന്മാർക്കൊക്കെ ചെലവുണ്ടെങ്കിലേ ആണുങ്ങൾക്ക് സൗകര്യം കൊടുക്കൂലെ. പെണ്ണുങ്ങൾ വെള്ളിയാഴ്ച ഭക്ഷണം, ചൊവ്വാഴ്ച തിങ്കളാഴ്ച പെണ്ണുങ്ങൾ പറയും, വെള്ളിയാഴ്ച മൂലയാർക്ക് ഭക്ഷണം കേട്ടോ, വെള്ളിയാഴ്ചയാണ് പറഞ്ഞുകൊണ്ടിരിക്കും. ചുരുക്കി പറയാവലും 30 ദിവസം മുസ്ലിയാക്കന്മാർക്ക് പെരുന്നാള് തന്നെ. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എന്ത് പറഞ്ഞാലും അടുക്കളയ്ക്ക് വേണ്ടി ദുആ ചെയ്യാതിരിക്കാൻ പറ്റൂല, ഈ പെണ്ണുങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യട്ടെ. എന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ, അനാഥകളും അഗതികളും സംരക്ഷിക്കപ്പെടണം. ഒരു സംഭവം ഞാൻ പറഞ്ഞു, ഒന്നുകൂടി ഞാൻ പറയാം. സഹാബത്ത് അവരുടെ ഹൃദയത്തിൽ ആരോടും വെറുപ്പില്ലായിരുന്നു, വെറുപ്പില്ലായിരുന്നു. ഹസദ് അല്ലഗല്ല വലാ തജാൽ ഫീ ഖുലൂബിനാ ലില്ലദീന ആമനു, ഖുർആൻ പറഞ്ഞ ഒരു ദുആയാണിത്. വല്ലദീന ജാഊ മിൻ ബഅദിഹിം, പിന്നീട് വരുന്ന ആളുകൾ, പിൻഗാമികൾ, യഖൂലൂൻ, അവർ പ്രാർത്ഥിക്കും, റബ്ബനഗ്ഫിർ ലനാ വലി ഇഖ്വാനിനല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ, ഞങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയ മുൻഗാമികളായ സലഫു സാലിഹീങ്ങൾക്കും നീ പുറത്തു തരണമേ. വലാ തജാൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനു, വിശ്വാസികളോട് ഞങ്ങളുടെ ഹൃദയത്തിൽ നീ ഗില്ല വെറുപ്പ് വിദ്വേഷം തരല്ലേ.
ആരോടും വെറുപ്പില്ലാത്ത വിദ്വേഷമില്ലാത്ത പരിശുദ്ധമായ ഹൃദയം അല്ലാഹു നമുക്ക് നൽകട്ടെ. നബിയും സഹാബത്തും ഒരു ദിവസം സുബഹ് കഴിഞ്ഞ മസ്ജിദ് നബവിയിൽ ഇരിക്കുമ്പോ അവിടെ അവർ പറഞ്ഞു, യത്ലഉ അലൈക്കും ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, ഈ പള്ളിയിലേക്ക് ഈ വാതിലിലൂടെ ഒരാൾ ഇപ്പോൾ കടന്നു വരുമെന്ന് അവര് സ്വർഗനിവാസിയാണ്. എല്ലാവരും നോക്കുമ്പോ ഒരു സഹാബി കടന്നു വരുന്നു, വുളൂഇന്റെ വെള്ളം താടിയിലൂടെ ഇറ്റിറ്റി വീഴുന്നു, ഇടത് കൈയിൽ ചെരുപ്പും പിടിച്ചിട്ടുണ്ട്. ആ സഹാബി വന്ന് സദസ്സിലിരുന്നു, എല്ലാവരും നോക്കി. രണ്ടാമത്തെ ദിവസവും ആരംഭപ്പൂ എന്ന് പറഞ്ഞു, ഈ പള്ളിയിലേക്ക് ഇപ്പോൾ ഒരാൾ കടന്നു വരും, അദ്ദേഹം സ്വർഗനിവാസിയ. ആദ്യത്തെ ദിവസം വന്ന അതേ സഹാബി തന്നെയാണ് രണ്ടാമത്തെ ദിവസവും വന്നത്. മൂന്നാമത്തെ ദിവസവും അവിടെ നിന്ന് പറഞ്ഞു, ഈ പള്ളിയിലേക്ക് ഇപ്പോൾ ഒരാൾ കടന്നു വരും, അവര് സ്വർഗനിവാസി. മൂന്നാം ദിവസവും കടന്നു വന്നത് ഒരേ സഹാബി. സഹാബത്ത് അത്ഭുതപ്പെട്ടു. അപ്പോ അബ്ദുല്ലാഹി ബിൻ അംറു ബിൻ അൽആസി റളിയല്ലാഹു അൻഹു, അംറു ബിൻ അൽആസിയുടെ മകനാണ്, ചെറുപ്പക്കാരനാണ് അബ്ദുല്ലാഹ്. ആ സഹാബി ഈ സഹാബിയുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, ഞാനും പിതാവും നേരിയ ഒരു ഒരു പണക്കത്തിലാണ്, ഞാൻ ശപഥം ചെയ്തു പോയി മൂന്ന് ദിവസം വീട്ടിലേക്ക് പോവില്ലെന്ന്, അതുകൊണ്ട് അങ്ങയുടെ വീട്ടിൽ ഒരു അതിഥിയായി ഞാൻ കൂടിക്കോട്ടെ. സുഹൃത്തുക്കളെ ഒരു ഹിക്മത്ത് പ്രയോഗിച്ച ഈ സഹാബിയെ ഈ സഹാബിയുടെ ഇബാദത്തുകളും ഒക്കെ ഒന്ന് കണ്ടു പഠിക്കാൻ അതുപോലെ ചെയ്യാൻ ഈ സഹാബി എടുത്ത ഒരു ചെറിയ ഒരു തന്ത്രം. ആയിക്കോട്ടെ മോനെ, മോനെ വീട്ടിൽ വന്നു, മൂന്ന് ദിവസം കഴിച്ചു കൂട്ടുകയാണ്. നോക്കൂ, രാത്രി നിരീക്ഷിച്ചു, ഉഷാ കഴിഞ്ഞു പോയി കിടക്കുന്ന സഹാബി ദീർഘമായി ഖിയാമുല്ലൈലിയോ തഹജ്ജുദോ നിസ്കരിക്കുന്നില്ല. ഈ സഹാബി നോക്കുമ്പോ അബ്ദുല്ലാഹി ഇബ്നു അംറു ബിൻ അൽആസി എന്ന യുവ സഹാബി നോക്കുമ്പോ ഈ സഹാബി തിരിഞ്ഞു മറിഞ്ഞു കിടക്കുന്നു, അതുക്കാറുകൾ ചൊല്ലുന്നതല്ലാതെ ദിക്റുകളൊക്കെ ചൊല്ലുന്നതല്ലാതെ വലിയ ഇബാദത്തുകളൊന്നും ചെയ്തു കാണുന്നില്ല. മൂന്ന് ദിവസം പൂർണ്ണമായി. മൂന്നാമത്തെ ദിവസം ഈ സഹാബി പറഞ്ഞു, ഞാനൊരു തന്ത്രം പ്രയോഗിച്ചതാണ്, അങ്ങയുടെ ഇബാദത്തുകൾ ഒന്ന് കണ്ടുപിടിച്ച് അതനുസരിച്ച് ഇബാദത്ത് ചെയ്യാം, ഫോളോ ചെയ്യാം എന്ന് വിചാരിച്ചതാ. പക്ഷേ താങ്കൾ വലിയ ഇബാദത്തുകളൊന്നും ചെയ്ത് ഞാൻ കണ്ടില്ലല്ലോ, താങ്കൾ സ്വർഗത്തിലാണെന്ന് ആരംഭപ്പു പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോ ഈ സഹാബി പറഞ്ഞു, മോനെ നീ കണ്ടത് ശരിയാണ്, പക്ഷേ ഞാൻ വലിയ ഇബാദത്തുകളൊന്നും ചെയ്യുന്നില്ല. മോനെ, ഓരോ ദിവസവും ഞാൻ കിടന്നുറങ്ങുന്നത് എന്റെ നഫ്സിൽ എന്റെ അന്തരംഗത്ത് മുസ്ലിമീങ്ങളോട് വിദ്വേഷമില്ലാതെയാണ് ഞാൻ ഓരോ ദിവസവും കഴിച്ചു കൂട്ടുന്നത്. അല്ലാഹു നൽകിയ നന്മയിൽ, അല്ലാഹു കൊടുത്ത സമ്പത്തിൽ എനിക്ക് ആരോടും അസൂയയില്ലാത്ത നിലയിലാണ് ഞാൻ ജീവിതം തള്ളി നീക്കുന്നത് മോനെ എന്ന് പറഞ്ഞപ്പോ ഈ സഹാബി പറയുകയാണ്, ഉന്നതമായ സ്ഥാനത്ത് അല്ലാഹു നിങ്ങളെ എത്തിച്ചത് ഈ ഹൃദയത്തിന്റെ പരിശുദ്ധി കൊണ്ടാണ്. ഇത് സാധാരണക്കാർക്ക് കഴിയാത്തതാണ്. എല്ലാവരുടെ മനസ്സിലും അസൂയയുണ്ട്, വെറുപ്പുണ്ട്, മുസ്ലിമീങ്ങളോട് വിഷുണ്ട്, വിദ്വേഷമുണ്ട്. അങ്ങയുടെ നല്ല സ്വഭാവം ആർക്കും പെട്ടെന്ന് കരഗതമാകാൻ കഴിയാത്തതാണ്, എളുപ്പത്തിൽ ആർജിച്ചെടുക്കാൻ കഴിയാത്തതാണ്. ഈ ഉന്നതമായ സ്വഭാവമാണ് അങ്ങ് സ്വർഗനിവാസിയാണെന്ന് അല്ലാഹുവിന്റെ റസൂല് പറയാൻ കാരണം. ഹദീസുകളിൽ ഈ സംഭവം രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ഒരുപാട് ഇബാദത്ത് ചെയ്യുന്നു, പക്ഷേ ഹൃദയത്തിൽ മുഴുവനും വെറുപ്പാണ്, കുഞ്ഞായ്മയാണ്, മറ്റുള്ളവരെ കൊച്ചാച്ചലാണ്, നിന്ദിക്കലാണ്. നോക്കൂ, കിബ്ര് അല്ലാഹു താക്കട്ടെ, അല്ലാഹു താക്കട്ടെ. അല്ലാഹുവിന്റെ മുമ്പിൽ ആദ്യമായി ചെയ്ത രണ്ട് പാപങ്ങളാണ് കിബ്ര്, ഒന്ന് ഹസദ്. അസൂയയും കിബ്രും അല്ലാഹു ഇത് രണ്ടുമില്ലാത്ത നല്ല മനസ്സ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. സഹാബത്തിന്റെ രണ്ടാമത്തെ ഗുണമായിരുന്നു ഇത്. ഈ രണ്ട് ഗുണം, അതായത് യുദ്ധക്കളത്തിൽ വെള്ളം മുറിവേറ്റുപെടയുമ്പോ വെള്ളം ചോദിക്കുന്ന സഹാബിക്ക് വെള്ളം കൊടുക്കുമ്പോ, തൊട്ടടുത്ത് നിന്ന് സഹാബി വെള്ളം എന്ന് ചോദിക്കുമ്പോ ഈ സഹാബി ആ സഹാബിക്ക് വെള്ളം കൊടുക്കാൻ കൽപ്പിക്കുമായിരുന്നു.
തന്റെ പ്രിയമുള്ള സുഹൃത്തുക്കളെ പോർക്കളത്തിൽ പോലും തന്റെ സഹോദരനോടുള്ള കരുണ കാണിച്ച സ്വഹാബാക്കളുടെ ജീവിതത്തിൽ നമുക്ക് മാതൃകയുണ്ട്. അതുകൊണ്ട് അനാഥകൾ സംരക്ഷിക്കപ്പെടണം, അഗതികൾ സംരക്ഷിക്കപ്പെടണം, പാപങ്ങൾ സംരക്ഷിക്കപ്പെടണം. വല്യതാമ വൽമസാകീൻ വൽജാരിദിൽ ഖുർബ വൽജാരിൽ ജുനുബ് വസ്വാഹിബിൽ ജംബി വബിനി സബീൽ വമാ മലക്കത്ത് ഐമാനുക്കും. ഈ ആയത്ത് ഇനി കടപ്പാടുകൾ വിവരിച്ചു തരുന്നത് അയൽവാസികളെ പറ്റിയ അയൽവാസികൾ അല്ലാഹു പറഞ്ഞു വൽജാരിദിൽ ഖുർബ വൽജാരിൽ ജുനുബ്. അടുത്ത അയൽവാസികൾ അകന്ന അയൽവാസികൾ ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് ആരംഭപ്പൂ നമുക്ക് പഠിപ്പിച്ചു തന്നു. അയൽവാസികൾ മൂന്നാണ്. ഒന്ന്, നമ്മുടെ അയൽവാസി ഒരു മുശ്രിക്കാണെങ്കിൽ ഒരു അമുസ്ലിമാണെങ്കിൽ അവരോട് നമുക്ക് ഒരു ഹക്കുണ്ട്. നമ്മുടെ അയൽവാസി ഒരു മുസ്ലിമാണെങ്കിൽ രണ്ട് ഹക്കുണ്ട്. ഹക്കുൽ ഇസ്ലാമി വൽ ജാർ, അയൽവാസിയുടെ ഹക്കും ഇസ്ലാമിന്റെ ഹക്കും അവനുണ്ട്. നമ്മുടെ അയൽപക്കത്ത് നമ്മുടെ സഹോദരങ്ങളാണെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ട അളാപ്പയോ മക്കളോ ആണെങ്കിൽ മൂന്ന് ഹക്കുണ്ട്. ഒന്ന് ഹക്കുൽ ഖറാബ, ഹക്കുൽ ജിറാൻ, ഹക്കുൽ ഇസ്ലാം, ഇസ്ലാമിന്റെ കടമയും അയൽവാസി എന്ന കടമയും ബന്ധു എന്നൊരു കടമ കൂടി അദ്ദേഹത്തിനുണ്ട്. അല്ലാഹു അയൽവാസികളോട് കരുണ കാണിക്കാൻ പടച്ചവൻ തൗഫീഖ് നൽകട്ടെ. സഹാബാക്കളോട് മുത്തുനബി ചോദിച്ചു അതദറൂന മാ ഹക്കുൽ ജാർ, അയൽവാസിയോടുള്ള ഹക്ക് നിങ്ങൾക്കറിയുമോ? സഹാബത്ത് പറഞ്ഞു അല്ലാഹുവിനും അവന്റെ റസൂലിനും അറിയാം. മുത്തുനബി പറഞ്ഞു ഇദസ്തസറലത അഖറൽതഹു, അയൽവാസി കടം ചോദിച്ചാൽ നീ കടം കൊടുക്കണേ. അയൽവാസി കടം ചോദിച്ചാ കൊടുക്കണം, ഇല്ലാന്ന് പറയരുത്. ഇല്ലാന്ന് പറയരുത്, കൊടുക്കണം. രണ്ടാമത്തത് അയൽവാസി രോഗിയായാൽ നീ സന്ദർശിക്കണേ. അയൽവാസി മരണപ്പെട്ടാൽ ജനാസേ നീ അനുഗമിക്കണേ. മൂന്ന്, നാലാമത്തത് അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു അയൽവാസിക്ക് നന്മ വരുമ്പോ അനുമോദിക്കണേ. അയൽവാസിക്ക് അയൽവാസിക്ക് പരീക്ഷണങ്ങൾ വരുമ്പോൾ നീ അനുശോചിക്കണേ. നന്മ വരുമ്പോൾ അഭിനന്ദിക്കണേ, ദുഃഖം വരുമ്പോൾ അനുശോചനം അറിയിക്കണേ. വലാ തുദീ, നിന്റെ വീട്ടിലെ അടുക്കളയിലെ ഡ്രൈനേജ് ആ വേസ്റ്റ്, അതുകൊണ്ട് അയൽവാസിയെ ഉപദ്രവിക്കരുത്. നീ കുഴിയെടുത്ത് അതിനെ കുഴിച്ചിടണം. വലാ തഹജുസുഹോ, നീ നിന്റെ വീട്ടിൽ നിന്നുള്ള അവന്റെ വീട്ടിലേക്കുള്ള മന്ദമാരുതനെ തടയരുത്. അവന്റെ അനുവാദമില്ലാതെ കെട്ടിടങ്ങൾ വലാ തസ്തസീലു അലൈഹി ബിൽ ബിനാ ഫതഹജുസ അൻഹു. അയൽവാസിയുടെ വീട്ടിലേക്ക് വരുന്ന മന്ദമാരുതനെ തടഞ്ഞു നിർത്തുന്ന രൂപത്തിൽ നീ കെട്ടിടങ്ങൾ പൊക്കി പണിത് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കരുത്. അല്ലാഹുവിന്റെ റസൂല് പറയുകയാ, നിന്റെ വീട്ടിൽ ഫ്രൂട്ട്സുകൾ വാങ്ങുമ്പോൾ നീ അയൽപക്കത്ത് ഹദിയ കൊടുക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. വീട്ടിൽ ഫ്രൂട്ട്സുകൾ വാങ്ങുമ്പോ അയൽപക്കത്ത് കൂടി കൊടുക്കണം. കണ്ടില്ലേ, നമ്മളെപ്പോഴും ആപ്പിൾ ഓറഞ്ച് ഉണക്കം ആടിക്കും. അയൽപക്കത്തോ പാവങ്ങളാണ് അല്ലേ, അവരുടെ മുന്നിൽ വെച്ച് അവരുടെ കുഞ്ഞുങ്ങൾ നോക്കി നിൽക്കുക, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഫ്രൂട്ട്സുകൾ കൊടുക്കുക, അത്രമാത്രം വേദനിക്കും. നീ നിന്റെ വീട്ടിൽ ഫാത്തിഹത്ത് വാങ്ങുമ്പോ നീ രണ്ട് ആപ്പിൾ രണ്ട് ഓറഞ്ചും അയൽപക്കത്ത് നീ കൊടുത്തു വിട്ടു. അയൽവാസിയോടുള്ള കടമകൾ ഈ ഹദീസിലൂടെ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു തരിക. ഒരിക്കൽ വിശിഷ്ടമായ കറി വെക്കുമ്പോ അതിന്റെ ചാറ് കൂട്ടി വെക്കിയാണ് നിന്റെ അയൽവാസിയെ നീ പരിഗണിക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. ബീഫോ മട്ടനോ ഒക്കെ മേടിച്ചാ ഭാര്യയോട് പറയും ജെല്ലൊക്കെ അടച്ചേരെ, അയൽപക്കത്തുള്ളവന്റെ മൂക്ക് വികസിക്കുന്ന.
നമുക്ക് ഒറ്റക്ക് അടിക്കാം. ഇതാ ഇപ്പൊ ചിന്ത, ഒറ്റക്ക് കഴിക്കുക, അവസ്ഥക്ക് മാറ്റം വരണം. അയൽപക്കത്ത് ഒരൽപ്പം കൊടുക്ക്. അല്ലാഹു തആല അയൽവാസിയെ കൂടി പരിഗണിക്കാൻ പറച്ചോ തൗഫീഖ് നൽകട്ടെ. വൽ ജാരിദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ് വസ്സാഹിബി ബിൽ ജംബ്. ഇനി ആരോടാ കടമയുള്ളത്? പാർശ്വവർത്തിയായ കൂട്ടുകാരൻ. ആരാ പാർശ്വവർത്തിയായ കൂട്ടുകാരൻ? ഭാര്യയാണെന്ന് അഭിപ്രായമുണ്ട്. നമ്മുടെ ഡ്രൈവർമാർ, ലേബേഴ്സ്, നമ്മുടെ കൂറ് പങ്ക് കച്ചവടക്കാർ, അവർക്കെല്ലാം പങ്കുണ്ട്. വസാഹിബിൽ ജംബ് പാർശ്വവർത്തിയായ കൂട്ടുകാർ. വബിലി സബീൽ വഴിയാത്രക്കാർ, പാവപ്പെട്ട മുസാഫിറുകൾ, മുത്തഅല്ലിമീങ്ങൾ. വബ്നു സബീൽ ഉമാ മലക്കത്ത് ഐമാനുക്കും നിങ്ങളുടെ വലതുകരങ്ങൾ ഉടമസ്ഥരാക്കിയ അടിമകൾ. അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, ലിസ്സാഇലി ഹഖ്ഉൻ വലൗ ജാഅല ഫറസിൻ. യാചകന് ഹക്കുണ്ട്, കടമയുണ്ട്. അവൻ കുതിരപ്പുറത്താണ് വന്നതെങ്കിലും കൊടുക്കണമെന്ന് മുഹമ്മദ് മുസ്തഫ. വഅമ്മസ്സാഇല ഫലാ തൻഹർ. യാചകനെ നീ അകറ്റരുത് എന്ന് ഖുർആൻ. യാചകൻ കുതിരപ്പുറത്താ വന്നതെങ്കിലും കൊടുക്കണം എന്ന് മുഹമ്മദ് മുസ്തഫ. അല്ലാഹു തആല ഈ കടമകളൊക്കെ ജീവിതത്തിൽ പാലിക്കാൻ പടച്ചോ തൗഫീഖ് നൽകട്ടെ. ഇന്നല്ലാഹു ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. കൊടുക്കാതെ പിശുക്കി വെക്കുന്ന, അഹങ്കരിക്കുന്ന പൊങ്ങച്ചക്കാരനെ അല്ലാഹു സ്നേഹിക്കുന്നതല്ല. ഇന്നല്ലാഹു ലാ യുഹിബ്ബു മൻ കാന മുഖ്താലൻ ഫഖൂറ. അല്ലാഹു പടച്ചവൻ കൊടുക്കാൻ തൗഫീഖ് നൽകട്ടെ. അനാഥകൾക്കും മഗതികൾക്കും ദീനിന്റെ നല്ല കാര്യത്തിനും പടച്ചവൻ ചെലവഴിക്കാൻ തൗഫീഖ് നൽകട്ടെ. അല്ലാഹു നമ്മുടെ സമ്പത്തിൽ ബർക്കത്ത് നൽകട്ടെ. അല്ലാഹു നമ്മുടെ കൽബിനെ പടച്ചവൻ തസ്കിയത്ത് ചെയ്ത് ശുദ്ധീകരിച്ചു തരുമാറാവട്ടെ. സഹാബത്ത് കാണിച്ച ആ ഉത്കൃഷ്ടമായ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കാൻ അല്ലാഹു എനിക്കും നിങ്ങൾക്കും തൗഫീഖ് നൽകട്ടെ. ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിർ ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. കാരുണ്യത്തിന്റെ കടലായ റബ്ബേ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ പുറത്തു തരണേ. അല്ലാ ഗഫ്ഫാറാണ്, തവ്വാബാണ്. അല്ലാഹുവേ നീ ലത്തീഫാണ്. അല്ലാഹുവേ ഞങ്ങളോട് നീ കരുണ കാണിക്കണേ. അല്ലാ പടച്ചവനെ ഹിദായത്ത് നൽകണേ. അല്ലാ ഞങ്ങളുടെ ആക്കിബത്ത് നന്നാക്കി തരണേ. അല്ലാ ഞങ്ങളുടെ ബിസിനസ്സിൽ ബർക്കത്ത് നൽകണേ. അല്ലാ ഞങ്ങളുടെ ഔലാദുകളെ സ്വാലിഹീങ്ങളാക്കണേ. അല്ലാ അല്ലാഹുവേ പടച്ചവനെ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ. അല്ലാ രോഗശയ്യയിലുള്ളവർക്ക് നീ ശിഫ നൽകണേ. അല്ലാ പടച്ചവനെ ആക്സിഡന്റിൽ പെടുത്തല്ലേ. അല്ലാ കടങ്ങൾ വീട്ടിത്തരണേ. അല്ലാ വീട് പണി എളുപ്പമാക്കി തരണേ. അല്ലാ ഞങ്ങളുടെ മക്കളെ നീ ആലിമീങ്ങളും ഹാഫിലുകളുമാക്കി തരണേ. അല്ലാ വിദ്യാസമ്പന്നരാക്കി തരണേ. അല്ലാ എക്സാമുകളിൽ വിജയിപ്പിക്കണേ. അല്ലാ മിടുക്കന്മാരും മിടുക്കികളുമാക്കി തരണേ. അല്ലാ അല്ലാഹുവേ പടച്ചവനെ ഈ പാവപ്പെട്ട മദ്രസ, ഈ തക്കാവ് പടച്ചവനെ നീ ഏറ്റെടുക്കണേ. അല്ലാ ഇതിന്റെ ഖിദ്മത്ത് അല്ലാഹുവേ ഞങ്ങളെ കൊണ്ട് നിർവഹിപ്പിക്കണേ. അല്ലാ ഞങ്ങൾക്ക് ഏറ്റെടുക്കാൻ തൗഫീഖ് നൽകണേ. അല്ലാ ഞങ്ങളുടെ സമ്പത്തിന് വേണ്ടി ചെലവഴിച്ച് ഇതിനെ പരിപാലിക്കാൻ ഇതിന്റെ അതിഥികളാവാൻ തൗഫീഖ് നൽകണേ. അല്ലാ ഇതിന്റെ ആതിഥേയരാവാൻ തൗഫീഖ് നൽകണേ. അല്ലാ അല്ലാഹുവേ പടച്ചവനെ മുസ്ലിം ലോകത്ത് യമനിലും സിറിയയിലും സമാധാനം നിലനിർത്തണേ. അല്ലാ അഫ്ഗാനിലും ഇറാഖിലും സമാധാനം നൽകണേ. അല്ലാ അല്ലാഹുവേ പടച്ചവനെ ഞങ്ങളുടെ കിബിലയായ ഖുദ്സ് കാണാൻ തൗഫീഖ് നൽകണേ. അല്ലാ ബാബരി മസ്ജിദ് പുനർനിർമ്മിക്കാൻ തൗഫീഖ് നൽകണേ. അല്ലാ അല്ലാഹുവേ പടച്ചവനെ ഈ മുസ്ലിം ഇന്ത്യയെ നീ സമാധാനമുള്ള നാടാക്കണേ. അല്ലാ വർഗീയ ഫാസിസ്റ്റുകൾക്ക് നീ മാനസാന്തരവും നീ പശ്ചാത്താപവും ഹിദായത്തും നൽകണേ. അല്ലാ അല്ലാഹുവേ ഈ നാടിനെ ഖൈറായ നാടാക്കണേ. അല്ലാ മാനവികതയും സൗഹാർദ്ദവും ഉള്ള നാടാക്കണേ. അല്ലാ അല്ലാഹുവേ ഈ മജ്ലിസിനെ നീ കബൂലാക്കണേ. അല്ലാ
ഞങ്ങളുടെ പ്രാർത്ഥന നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ ബിസിനസ്സിൽ ഉയർച്ച നൽകണേ അല്ലാ, വളർച്ച നൽകണേ അല്ലാ. ആസിദിന്റെ അസൂയ, സാഹിറിന്റെ മരണങ്ങൾ, ആഹിനിന്റെ കരിങ്കണ്ണ് എല്ലാം നീ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ. അല്ലാഹുവേ, ഈ സദസ്സിനെ വിജയിപ്പിക്കുന്നവർക്ക് നീ ജീവിതത്തിൽ ബർക്കാത്തുകൾ നൽകണേ അല്ലാ. അല്ലാഹുവേ, പടച്ചവനെ, പണ്ഡിതന്മാർ, മധ്യവയസ്കർ, യുവാക്കൾ, ഈ മഹത്തായ സംഗമത്തിന് വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തവർ, അവർക്ക് നീ നല്ല പ്രതിഫലം നൽകണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. റബ്ബന റഹ്മ ബാഅന വ ഉമ്മഹാതിന കമാ റബ്ബൗന സിഗാറ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. وصلى الله تعالى وسلم على خير خلق سيدنا محمد وآله وصحبه أجمعين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد والآل والأصحاب سلم وصل على جميع الأنبياء والمرسلين وعلى ملائكة الله المقربين وعلى عباد الله الصالحين. വൈവിധ്യങ്ങൾ നിറഞ്ഞ ഇത്തരം മതപ്രസംഗങ്ങൾ യൂട്യൂബിലൂടെ നിങ്ങൾക്ക് ലഭിക്കാൻ ന്യൂസിലാൻഡ് ഓഡിയോസിന്റെ ഇസ്ലാമിക് ചാനലായ ന്യൂസിലാൻഡ് ഇസ്ലാമിക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.